എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫിഫ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളുടെ റൗണ്ട് 2 പോരാട്ടത്തിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. ഫിഫ ലോകകപ്പ് യോഗ്യതയ്ക്കും 2027 AFC ഏഷ്യൻ കപ്പ് യോഗ്യതയ്ക്കുമായുള്ള മത്സരങ്ങളാണ് നടക്കുക. അഫ്ഗാനിസ്ഥാനെതിരെയാണ് ആദ്യത്തെ ഇന്ത്യയുടെ 2 മത്സരങ്ങൾ. മാർച്ച് 21-ന് എവേ മത്സരം സൗദി അറേബ്യയിലെ ആബയിൽ വെച്ച് ഇന്ത്യൻ സമയം രാത്രി 7 മണിക്കാണ് നടക്കുന്നത്. ഹോം മത്സരം നടക്കുന്നത് മാർച്ച് 26-ന് ഇതേ സമയത്ത് തന്നെയാണ്. ഗുവാഹത്തിയിൽ വെച്ചായിരിക്കും മത്സരം നടക്കുക. സ്റ്റിമാച്ച് പറയുന്നത് ഞങ്ങൾ മത്സരം ജയിക്കാനാകും നോക്കുക എന്ന് തന്നെയാണ്. കുവൈറ്റുമായി 1-0-നാണ് ഇന്ത്യ ക്യാമ്പയിൻ തുടങ്ങിയത്. പക്ഷേ ഖത്തറിനോട് 3-0 തോറ്റു. ഗ്രൂപ്പ് എയിൽ നിലവിൽ ഇന്ത്യ 3-ാം സ്ഥാനത്താണ്. AFC ഏഷ്യൻ കപ്പിൽ ഓസ്ട്രേലിയയോട് 2-0-നും ഉസ്ബെക്കിസ്ഥാനോട് 3-0-നും സിറിയയോട് 1-0-നും ഇന്ത്യ തോറ്റിരുന്നു. ഗോൾ നേടാനാകാത്തതാണ് ടീമിനെ വലയ്ക്കുന്ന കാര്യം. മത്സരം ഫിനിഷ് ചെയ്യാൻ ആളില്ല. ഛേത്രിയാണെങ്കിൽ പഴയ പ്രതാപത്തിൻ്റെ നിഴൽ മാത്രമാണ്. ഗ്രൂപ്പിൽ രണ്ടാമതെത്തിയാൽ 3-ാം റൗണ്ട് ഇന്ത്യക്ക് സ്വപ്നം കാണാം. പക്ഷേ അതിന് അഫ്ഗാനിസ്ഥാനെ 2 മത്സരങ്ങളും തോൽപ്പിക്കണം. കളിക്കാരെല്ലാം ക്ലബ്ബുകളിൽ ഫോമിലാണെന്നത് സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. പക്ഷേ ജിങ്കൻ ഡിഫൻസിനില്ല എന്നതാണ് വലിയ ഒരു പോരായ്മ. 3-ാം റൗണ്ടിൽ കടന്നാൽ 2027 AFC ഏഷ്യൻ കപ്പിൻ്റെ യോഗ്യതയും ഇന്ത്യക്ക് ഉറപ്പിക്കാനാകും. അഫ്ഗാനിസ്ഥാനും വിജയത്തിനായി തന്നെ കഠിന പ്രയത്നം ചെയ്യുകയാണ്. ആബ ഹോം ഗ്രൗണ്ടാക്കിയത് തന്നെ അവർക്ക് അനുകൂലമാക്കാനാണ്. 2270 മീറ്റർ ഉയരത്തിലാണ് സ്റ്റേഡിയം. അവിടെ കളിക്കുക എന്നത് ഇന്ത്യക്ക് വെല്ലുവിളിയാണ്. ക്ലിയർ മൈൻഡ് സെറ്റുമായി കളിക്കുക എന്നതാണ് പ്രധാനം. റൗണ്ട് 3-ൽ ഇന്ത്യ ഇതുവരെ കടന്നിട്ടില്ല. അതിനാൽ തന്നെ കളിക്കാർക്ക് കൂടുതൽ മോട്ടിവേഷൻ്റെ ആവശ്യമില്ല. പുതിയ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടും എന്ന് ആഗ്രഹിക്കുന്നു. സ്റ്റിമാച്ച് കൂട്ടിച്ചേർത്തു.